അക്കാഡമിയുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ RPFന്റെ സിലബസ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സ്പീഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അന്ന് വാട്ട് ടു ഡു ലിസ്റ്റിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്താണ്? സ്പീഡ് ഇൻക്രീസ് ചെയ്യുക. അതിനാദ്യമേ നമ്മൾ വേണ്ടത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് നമ്പേഴ്സിനെ കുറിച്ച്. ആ നമ്പേഴ്സിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഐഡിയ ആകുമ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്ക്വയറും ക്യൂബുകളും നമ്മൾ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്ക്വയേഴ്സ് തന്നെ നോക്കാം. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വർഷം നമുക്ക് എന്തായാലും ജോലി വാങ്ങിച്ചു പോകാൻ പറ്റണം. കാരണം ഈ വർഷം റെയിൽവേയിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ RPFന് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് തന്നെ കണ്ട് എല്ലാ ചാപ്റ്ററും ആ ഒരു ഓർഡറിൽ തന്നെ ഫോളോ ചെയ്ത് വരിക. ഇനിയിപ്പോൾ വേറൊരാൾക്ക് ഈ ഒരു സീരീസ് കണ്ടിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം RPFനായാലും എല്ലാത്തിനായാലും RPFനായാലും RRBയുടെ വേറെ എക്സാംസിനായാലും നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസം മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യണം. ഞാൻ പറഞ്ഞു YCTയുടെ ബുക്ക് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. YCTയിൽ ഫിൽറ്റർ ചെയ്ത് RPFന്റെ മാത്രമായിട്ടല്ല കിടക്കുന്നത്. റെയിൽവേയുടെ ഫുൾ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ടോപ്പിക്സ് എന്ന് പറയുന്നത് റെയിൽവേരെ ചോദിച്ചിട്ടുള്ള എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുള്ളത് ഓരോ ക്വസ്റ്റ്യനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ RPFലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുക. ഞാൻ RPFന്റെ മാത്രം ചെയ്യുക എന്ന് സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം കംപ്ലീറ്റ്ലി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ RPFന്റെ ക്വസ്റ്റ്യൻസ് അതിൽ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ സ്ക്വയേഴ്സ് നോക്കാം. സ്ക്വയേഴ്സ് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അറിയാം, കുറച്ച് നമ്പേഴ്സൊക്കെ അറിയാവുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഈ സ്ക്വയർ എന്ന് പറയുന്നത്? രണ്ട് നമ്പറിനെ റിപ്പീറ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ 2ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 അതിനർത്ഥം എന്താ? 2 × 2 അല്ലേ 4 എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു കൺസെപ്റ്റ് ആണ് ഇവിടെ 4 വന്നത്. ഇനി അടുത്ത 3ന്റെ സ്ക്വയർ 9, 4ന്റെ സ്ക്വയർ 16, 5ന്റെ സ്ക്വയർ 25, 6ന്റെ സ്ക്വയർ 36, 7ന്റെ സ്ക്വയർ 49, 8ന്റെ സ്ക്വയർ 64, 9ന്റെ സ്ക്വയർ 81, 10ന്റെ സ്ക്വയർ 100. ഇതുവരെ ഏകദേശം നമുക്ക് അറിയായിരിക്കും അല്ലേ? ഇനി അടുത്ത സ്റ്റെപ്പാണ് കുറച്ച് ലെവൽ കൂടി നമ്മൾ പോവുക. 11ന്റെ സ്ക്വയർ 121, 12 144, 13ന്റെ സ്ക്വയർ 169, 14ന്റെ സ്ക്വയർ 196, 15ന്റെ സ്ക്വയർ 225, 16ന്റെ സ്ക്വയർ 256, 17ന്റെ സ്ക്വയർ 289, 18ന്റെ സ്ക്വയർ 324, 19ന്റെ സ്ക്വയർ 366, 20ന്റെ സ്ക്വയർ 400. എന്താ മിസ് ഇത്രയൊക്കെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്നാണോ ചിന്തിക്കുന്നത്? അപ്പോൾ ഇത് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഒരു 20 വരെ, ഞാനിപ്പോൾ ആദ്യമേ 25 വരെ പറയുന്നില്ല, 20 വരെ ക്ലിയർ ആണെന്നുള്ള ഒരു 25 വരെ പഠിച്ചോ. നിങ്ങൾക്ക് ഇത് അറിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്പീഡിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയാണ് ഇത് കാണാതെ പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും മൾട്ടിപ്ലൈ ചെയ്ത് അങ്ങ് പെട്ടെന്ന് എഴുതിയാൽ പോരെ മിസ്, എന്തിനാ എത്ര കഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, ആ റെയിൽവേ എക്സാമിന് നമുക്ക് എത്ര മിനിറ്റ് ഉണ്ട്? നമ്മൾ എത്ര മിനിറ്റ് എന്നാണ് പറഞ്ഞത്? 90 മിനിറ്റ്സ് ഉണ്ട് അല്ലേ? ആ 90 മിനിറ്റ്സിൻ്റെ അകത്ത് നമ്മളിങ്ങനെ മൾട്ടിപ്ലൈ കൂടെ ചെയ്തുകൊണ്ടിരുന്ന സമയം കളയണോ? അഥവാ ഇത് കാണാതെ അറിയാവുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ ആൻസർ ഇത്രയാണെന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കും 11 സ്ക്വയർ പ്ലസ് 12 എന്നാണ് ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കത്തില്ല. 11 സ്ക്വയർ പ്ലസ് 12 എന്ന് ചോദ്യം വരുന്നത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിൽ 11 × 11 മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാൻ നിൽക്കും. പക്ഷേ 11 സ്ക്വയർ അറിയാവുന്ന ഒരാളാണെങ്കിൽ 121 പ്ലസ് 12 എത്ര? 133 എന്നും പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ട് അങ്ങ് പോകും അല്ലേ? അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ തെറ്റ് കാരണം നമുക്ക് സീറ്റ് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ പഠിക്കണമെന്ന് പറയും. ഇനി സ്ക്വയറിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ സ്ക്വയറിലെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമ്പേഴ്സ്, ചില നമ്പേഴ്സിൻ്റെ ലാസ്റ്റ് നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്ത് വരും. ഇപ്പോൾ ഇവിടെ 1 വന്നു, ഇവിടുത്തെ സ്ക്വയറിൻ്റെ ലാസ്റ്റ് നമ്പർ 1 വന്നു. അതെന്തുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്തത്? ഒന്നുകിൽ ലാസ്റ്റ് നമ്പർ 1 വരണം, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്പർ 9 വരണം. അങ്ങനെയാണെങ്കിൽ അവരുടെ സ്ക്വയറിൻ്റെ ലാസ്റ്റ് നമ്പർ എന്ത് വരുന്നു? 1 വരുന്നു. അപ്പോൾ ഓർത്തിരുന്നേ, 1 ലാസ്റ്റ്, ഒരു നമ്പറിൻ്റെ ലാസ്റ്റ് നമ്പർ 1 ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ 9 ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ സ്ക്വയറിൻ്റെ ലാസ്റ്റ് നമ്പർ എന്ത് വരും? 1 എന്ന് വരും. അപ്പോൾ നിങ്ങൾ അത് കാണാതെ പഠിക്കണമെന്നില്ല. 1ന്റെ സ്ക്വയർ 1 വരുന്നു, 9ന്റെ സ്ക്വയർ 81 വരുന്നു, ലാസ്റ്റ് ഡിജിറ്റ് 1 തന്നെയാണ്. അപ്പോൾ 1 എപ്പോഴൊക്കെയാണ് ലാസ്റ്റ് ഡിജിറ്റ് ആയിട്ട് വരുന്നത്? ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 1 വരണം, അല്ലെങ്കിൽ 9 വരണം. ഇനി അടുത്തത് ലാസ്റ്റ് ഡിജിറ്റ് 4 വരുന്ന രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഇവിടെ 4 വരും,
ഇവിടെയും 4 വരും. അതെന്താ ഇവിടെ വരുന്നേ? ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 2 ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് 8 ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവരുടെ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരും? 4 എന്ന് വരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് എന്തൊക്കെയാണ് വരുന്നത്. 2ന്റെ സ്ക്വയർ എത്ര? 4 അല്ലേ, ലാസ്റ്റ് ഡിജിറ്റ് 4 വന്നില്ലേ. 8ന്റെ സ്ക്വയർ എത്ര? 64 അല്ലേ, ലാസ്റ്റ് ഡിജിറ്റ് 4 വന്നില്ലേ. അപ്പോൾ എപ്പോഴൊക്കെയാണ് 4 വരുന്നത്? ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 2 ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 8 ആയിരിക്കണം. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ ഇവിടെയും കൂടി ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയേ. 21 ലാസ്റ്റ് കണ്ടീഷൻ 1 വന്നു, ഇവിടെയും 1 വന്നു, 2 വന്നു, ലാസ്റ്റ് 4 വന്നു. ഇനി അടുത്ത കണ്ടീഷൻ ഏതാണ്? 3 വരുന്നു. 3 വരുമ്പോൾ 9 വരുന്നു. അതേപോലെ തന്നെ വേറെ എവിടെ 9 വരുന്നുണ്ട്? ലാസ്റ്റ് ഡിജിറ്റ് 7 വരുവാണെങ്കിലും 9 വരുന്നുണ്ട്. ഇതും കാണാതെ പഠിക്കണമെന്നില്ല. 3യുടെ സ്ക്വയർ എത്ര? 9 ആണ്. 7ന്റെ സ്ക്വയർ എത്ര? 49 ആണ്. ലാസ്റ്റ് 2 ഡിജിറ്റും എന്ത് തന്നെയാണ്? 9 ആണ്. അതുകൊണ്ട് തന്നെ 9 എപ്പോഴൊക്കെയാണ് വരുന്നത്? ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 3 ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 7 ആയിരിക്കണം. ഇതാണല്ലോ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ലാസ്റ്റ് ഡിജിറ്റ് 6 വരുന്ന കണ്ടീഷൻസ് നമ്മൾ നോക്കുവാണ്. ഇവിടെയും 6 വരുന്നുണ്ട്, ഇവിടെയും 6 വരുന്നുണ്ട്. അപ്പൊ നോക്കിക്കേ, ആ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്താ വന്നേക്കുന്നേ? 4 വന്നേക്കുന്നു. അതേപോലെ തന്നെ ഇവിടത്തെയോ ലാസ്റ്റ് ഡിജിറ്റ് 6 വന്നേക്കുന്നു. എപ്പോഴൊക്കെയാണ് 6 റിപ്പീറ്റ് ചെയ്ത് വരുന്നത്? ഒന്നുകിൽ 4 ആയിരിക്കണം, അല്ലെങ്കിൽ ആ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 6 ആയിരിക്കണം. എക്സാമ്പിൾ ആയി നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ ഒരു പാടുമില്ല. 4ന്റെ സ്ക്വയർ 16 ആണ്. നോക്കിയേ, 4ന്റെ സ്ക്വയർ 16, 6ന്റെ സ്ക്വയർ 36. അപ്പോൾ 36 വന്നു, ലാസ്റ്റ് ഡിജിറ്റ് 6 വന്നു. ഇതാണ് നമ്മുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇത് ഇത്രയും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബാക്കി ഒരു നമ്പർ റിപ്പീറ്റ് ചെയ്യത്തില്ല. ഒരു നമ്പറിന് ലാസ്റ്റ് ഡിജിറ്റ് 5 വന്നാൽ മാത്രമേ അതിന്റെ സ്ക്വയറിന് ലാസ്റ്റ് ഡിജിറ്റ് 5 വരത്തുള്ളൂ. അതേപോലെ ഒരു നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 0 വന്നാൽ മാത്രമേ അതിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 0 വരത്തുള്ളൂ. അത് അതേപോലെ തന്നെ വരത്തേ ഉള്ളൂ. അതിന് വ്യത്യാസമൊന്നും വരത്തില്ല. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റിപ്പീറ്റ് ചെയ്യുന്ന നമ്പർ നോക്കിക്കേ. ഒരെണ്ണം മുകളിലും വരും, ഒരെണ്ണം താഴെയും വരും. ഒരെണ്ണം മുകളിലും വരും, ഒരെണ്ണം താഴെ. മുകളിലും താഴെയാണ്. 5ന്റെ മുകളിലും 5ന്റെ താഴെയാണ് റിപ്പീറ്റ് ചെയ്യുന്ന നമ്പേഴ്സ് എപ്പോഴും വരുന്നത്. ഇതൊരു നമ്പറാണ്. ഈ നമ്പറിന് ഇത് റിപ്പീറ്റ് ചെയ്യാത്ത നമ്പറാണ്. അതിൻ്റെ മുകളിലും താഴെയാണ് എന്ത്? എപ്പോഴും നമുക്ക് റിപ്പീറ്റ് ചെയ്യുന്ന നമ്പേഴ്സ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതൊരു നോട്ടിലോട്ടോ ഒരു പേപ്പറിലോട്ടോ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ സ്ഥിരം ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് എവിടെയെങ്കിലും കോമൺ ആയിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലം, അവിടെ നമ്മൾ എന്ത് ചെയ്യുക? അതൊന്ന് കാണുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ നോക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ എന്തായിരുന്നു? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആലോചിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? നമ്മുടെ മെമ്മറി ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇനി അടുത്ത ക്യൂബ്സ് ആണ്. ക്യൂബ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയുണ്ട്? 1ന്റെ ക്യൂബ്. ക്യൂബ് എന്ന് പറഞ്ഞാൽ 1ന്റെ ക്യൂബ് ആണെങ്കിൽ 1 × 1 × 1 ആണ് 1ന്റെ ക്യൂബ്. ആൻസർ എന്താ? 1 വന്നു. ഇനി അടുത്ത 2ന്റെ ക്യൂബ് 8 വന്നു. ഇനി 3യുടെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 3 × 3 × 3 27 വന്നു. ഇനി 4 ക്യൂബ് എന്ന് പറയുമ്പോൾ 64 വന്നു. 5 ക്യൂബ് 125 ആണ്. 6 ക്യൂബ് 216, 7 ക്യൂബ് 343, 8 ക്യൂബ് 512, 9 ക്യൂബ് 729, 10 ക്യൂബ് 1000. അപ്പോൾ ഇത്രയല്ലേ വരുന്നത്. നോക്കിയേ, ഇതിൻ്റെ എല്ലാം പ്രത്യേകതകൾ എന്താണ്? ഇതില് ഇനി ഇതും കൂടെ നോക്കാം. ഇതിന് നിങ്ങൾ ആദ്യമേ ഇതുവരെ പഠിക്കണമെന്നില്ല. നിങ്ങൾ ആദ്യമേ ഒരു 15 വരെ നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് താഴോട്ട് പോവാം. ഇനി നോക്കിയേ, ഈ നമ്പേഴ്സിന്റെ എല്ലാം ലാസ്റ്റ് ഡിജിറ്റ് ഒന്ന് ശ്രദ്ധിച്ചേ. 1 വരുന്ന എപ്പോഴാ? അതിൻ്റെ ക്യൂബ്, ആ നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് 1 വരുവാണെങ്കിൽ മാത്രമേ ക്യൂബിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് 1 വരുന്നുള്ളൂ. വേറെ എവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ, റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി 2 വരുമ്പോൾ 8 വരുന്നുണ്ട്, 8 വരുമ്പോൾ 2 വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു നമ്പറിൻ്റെ ക്യൂബ് എടുക്കുവാണ്, അതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് 8 വരണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 2 ആയിരിക്കണം. അതേപോലെ ഒരു നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് 8 ആണെങ്കിൽ അതിൻ്റെ ക്യൂബ് എടുക്കുമ്പോൾ അതിൻ്റെ നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരും? 2 എന്ന് വരും. എന്ന് പറഞ്ഞാൽ 8 എടുത്താൽ 2 വരും, 2 എടുത്താൽ 8 വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട്. ഇനി അടുത്തത് നോക്കിയേ, ഒരു നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 3 വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ക്യൂബിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്താ വരുന്നത്? 7 വരുന്നുണ്ട്. അതേപോലെ ഒരു നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 7 ആണെങ്കിൽ അതിന്റെ ക്യൂബിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരുന്നുണ്ട്? 3 വരുന്നുണ്ട്. അപ്പോൾ
7 വരുമ്പോൾ 3 വരും, 3 വരുമ്പോൾ 7 വരും. ഇനി വേറെ ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? 4 വന്നു, 4 വന്നു, 5 വന്നു, 5 വന്നു, 6 വന്നു, 6 വന്നു, 7 ഇത് 8 വ്യത്യാസമുണ്ട്. ഇവിടെ 9, ഇവിടെ 9, ഇവിടെ 0 വന്നു, ഇവിടെ 0 വന്നു. അപ്പോൾ ഇവിടെ ക്യൂബിന്റെ കേസിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട 2 കേസ് മാത്രമേ ഉള്ളൂ. എന്താണ്? 8 വരുമ്പോൾ 2 വരും, 2 വരുമ്പോൾ 8 വരും, 7 വരുമ്പോൾ 3 വരും, 3 വരുമ്പോൾ 7 വരും. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ച് പഠിച്ചോ. ഇനി ഇത് ഇത്രയും ടേബിളും നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്ക്വയർ റൂട്ടിലോട്ട് പോവാം. സ്ക്വയർ റൂട്ട് പഠിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില ഷോർട്ട് കട്ടുകളൊക്കെ ഉണ്ട്. നമ്മളെല്ലാം അങ്ങ് എഴുതി കണ്ടുപിടിക്കണമെന്നില്ല. ചിലതൊക്കെ ഷോർട്ട് കട്ടുണ്ട്. നമുക്കത് ഫോളോ ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ, ഒരു നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് ഇപ്പോൾ 5 വരുവാണെന്ന് വെച്ചോ. നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുവാണെങ്കിൽ അതിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ ആ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വരിക? 25 വരുന്നത്. നോക്കിയേ, ഈ സ്ക്വയർ നോക്കിയേ. സ്ക്വയേഴ്സിൽ ഈ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്താ? 5 വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരുന്നുണ്ട്? 25 എന്ന് വരുന്നില്ലേ? അതേപോലെ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേ, ആ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നുണ്ട്. അതിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്താണ്? 25 എന്ന് വരുന്നില്ലേ? അപ്പോൾ എന്താണ് അതിനർത്ഥം? ഒരു നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ത് തന്നെ വരും? 25 തന്നെ വരും. ഓക്കെ, അതത്രയും മനസ്സിലായോ? അപ്പോൾ ഒന്ന് നോക്കിക്കേ. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ തരാം. 35ന്റെ സ്ക്വയർ നിങ്ങളുടെ അടുത്ത് ചോദിക്കുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എന്തായാലും ലാസ്റ്റ് 2 ഡിജിറ്റ് 25 വരും. കാരണം ലാസ്റ്റ് ഡിജിറ്റ് 5 ആണ്. അപ്പോൾ 25 വരുമെന്ന് മനസ്സിലായി. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, 5 കഴിഞ്ഞിട്ടുള്ള നമ്പർ, ഫ്രണ്ടിലെ നമ്പർ ഏതാണ്? 3 അല്ലേ? അപ്പോൾ 3ന് തൊട്ടടുത്തുള്ള നമ്പർ ഏതാ? 3 കഴിഞ്ഞിട്ട് ഏതാ വരുന്നേ? 4 അല്ലേ വരുന്നേ? അപ്പോൾ 3 × 4 ചെയ്യുക. 3 × 4 എന്ന് പറഞ്ഞാൽ എത്ര? 12. 12 25 ആണ് നമ്മുടെ 35ന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചില്ലേ? ഇനി അടുത്തത് ഒരു 45ന്റെ സ്ക്വയർ എടുക്കുകയെന്ന് വെച്ചോ. 45 സ്ക്വയർ. അപ്പോൾ 5 ആണ് ലാസ്റ്റ് 2 ഡിജിറ്റ്, 25 തന്നെ വന്നു. 4 കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നമ്പർ ഏതാണ്? 5 വരും. 4 കഴിഞ്ഞിട്ട് 5, അപ്പോൾ 25 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്ത 65ന്റെ സ്ക്വയർ ആണ്. 65 സ്ക്വയർ. 65ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നത് കൊണ്ട് തന്നെ ആൻസറിന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ത് വരണം? 25 എന്ന് വരണം. ഇനി അടുത്തത് 6 കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത നമ്പർ 7 ആണ്. 6 × 7 42. 42 25 ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 95ന്റെ സ്ക്വയർ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ. പെട്ടെന്ന് ചിന്തിച്ച് പറഞ്ഞാൽ മതി, എഴുതണ്ട. 95 ആവുമ്പോൾ എന്താ വരിക? പെട്ടെന്ന് പറയണം കേട്ടോ. 95 പേന എടുക്കാനേ പാടില്ല. 95 ആവുമ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് എന്താ? 5 അല്ലേ വരുന്നേ? അപ്പം തന്നെ എന്ത് വന്നു? 25 വന്നു. ഇനി ഫ്രണ്ടിലുള്ള നമ്പർ 9 ആണ്. 9 കഴിഞ്ഞിട്ട് ഏതാ വരുന്നേ? 10 വരും. അപ്പോൾ 9 × 10 90 വന്നു. അപ്പോൾ 90 25 അല്ലേ ആൻസർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിന് കണ്ടുപിടിക്കുന്നത്. ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നുള്ള നമ്പറിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, നമുക്ക് ഇനി പഠിക്കാൻ പോകുന്ന സ്ക്വയർ റൂട്ടാണ്. സ്ക്വയർ റൂട്ടിൽ നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം കുറച്ച് സ്റ്റെപ്സ് അറിയണം. ഈ 20 25ന്റെ സ്ക്വയർ റൂട്ട് ചോദിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ത് ചെയ്യുക? പെയർ ചെയ്യുക. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക. ലാസ്റ്റ് ഡിജിറ്റ് എന്താണ്? 5 അല്ലേ? ലാസ്റ്റ് ഡിജിറ്റ് 5 വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നു. 25 ആണ് നമ്പർ. അപ്പോഴേ തന്നെ മനസ്സിലാക്കണം, 25 ആണെങ്കിൽ ആ നമ്പർ യഥാർത്ഥ നമ്പർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റിൽ 5 വരുന്ന നമ്പർ അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? 5 നിട്ടു. ഇനി അടുത്തത് 20 വരണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള നമ്പർ ഏതായിരിക്കും? 4 × 5 അല്ലേ 20. നമ്മൾ ഈ ഒരു മെത്തേഡ് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. 4 × 5 അല്ലേ 20 എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വരുന്ന നമ്പർ 4 ആയിരിക്കത്തില്ലേ? ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം. നമ്മൾ ഈ മെത്തേഡ് പഠിച്ചില്ലായിരുന്നോ? അപ്പൊ 45 എഴുതാം. അല്ലെങ്കിൽ നോർമൽ മെത്തേഡ് വഴിയും ചെയ്യാം. 20 25 ലാസ്റ്റ് 2 ഡിജിറ്റ് 25 വന്നു. പിന്നെ എന്ത് ചെയ്യണം? ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക 5.
ഏത് നമ്പറിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 5 വരുന്നത്? 5ന്റെ അല്ലേ? 5 വരും. ഇനി അടുത്തത് എന്താണ്? 20 അല്ലേ? ഇനി 25 പോയി, 25ന് പകരം നമ്മൾ എന്ത് ചെയ്തു? 5 എന്നിട്ടു. ഇനി 20 എടുക്കുക. 20 എടുക്കുമ്പോൾ എന്താ വരുന്നത്? 20 ഏതെങ്കിലും നമ്പറിന്റെ സ്ക്വയർ ആണോ എന്ന് നോക്കുക. 20 ഏതെങ്കിലും സ്ക്വയർ ആണോ? 3ന്റെ സ്ക്വയർ 9 വന്ന്, 4ന്റെ സ്ക്വയർ 16 വന്ന്, 5ന്റെ സ്ക്വയർ 25 വന്ന്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ 4ന്റെ സ്ക്വയർ 16, 5ന്റെ സ്ക്വയർ 25. ഇതിന്റെ ഇൻബിറ്റ്വീനിലുള്ള നമ്പർ അല്ലേ 20 എന്ന് പറയുന്നത്? അപ്പോൾ ഇൻബിറ്റ്വീനിലുള്ള നമ്പർ ആണ് വരുന്നതെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഇടയിലുള്ള നമ്പർ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്താ എടുക്കേണ്ടേ? ലീസ്റ്റ് നമ്പർ വേണം എടുക്കാൻ. ലീസ്റ്റ് നമ്പർ ഏതാണ്? 4 അല്ലേ? അപ്പോ ആൻസർ എന്ന് പറഞ്ഞാൽ എന്ത് വന്നു? 45 എന്ന് വന്നു. ഇതാണ് സ്ക്വയർ റൂട്ടിന്റെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്. ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് സ്റ്റെപ്പ് ലാസ്റ്റ് 2 ഡിജിറ്റ് തമ്മിൽ പെയർ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക. ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയതിന് ശേഷം അവിടെ ഏത് നമ്പർ വരും എന്ന് നമുക്ക് ലാസ്റ്റ് ഡിജിറ്റ് 5 ആയതുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊള്ളണം. ആൻസറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരും? 5 വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്? 25ന് പകരം നമ്മൾ 5 എഴുതി. അത് കഴിഞ്ഞിട്ട് 25 കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എന്താ? 20 അല്ലേ? അപ്പോ 20 എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? എവിടെ ഏത് സ്ക്വയറിന്റെ ഏതെങ്കിലും ഒരു സ്ക്വയർ ആണോ എന്ന് ആദ്യം നോക്കുക. 20 എന്ന് പറഞ്ഞാൽ ഒന്നിന്റെയും സ്ക്വയർ അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഏത് സ്ക്വയറിന്റെ ഇൻബിറ്റ്വീനിലുള്ള നമ്പർ ആണെന്ന് കണ്ടുപിടിക്കണം. 4ന്റെ സ്ക്വയർ 16, 5ന്റെ സ്ക്വയർ 25, ഇടയ്ക്കുള്ള നമ്പർ എത്ര? 4 ആണ് ആൻസർ വരുന്നത്. ഇനി അടുത്തത് നോക്കിക്കേ. 27, 225. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഡിജിറ്റ് നമ്മൾ എന്ത് ചെയ്യുക? നോക്കുക. ലാസ്റ്റ് ഡിജിറ്റ് 5 അല്ലേ? ലാസ്റ്റ് ഡിജിറ്റ് 5 ആയതുകൊണ്ട് തന്നെ ഈ 2 ഡിജിറ്റിന് പകരം എന്ത് എഴുതുക? 5 എന്ന് എഴുതുക. ഇനി അടുത്തത് 272 അല്ലേ? 272 ആണ് 25 കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള നമ്പർ. 272 ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു നമ്പറിന്റെ സ്ക്വയർ ആണോ, പെർഫെക്റ്റ് സ്ക്വയർ ആണോ നോക്കുക. അപ്പോൾ 200 ഒക്കെ റേഞ്ച് എപ്പോഴാണ് വരുന്നത്? 16ന്റെ സ്ക്വയർ 256, 17ന്റെ സ്ക്വയർ 289. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ള നമ്പർ അല്ലേ 272 എന്ന് പറഞ്ഞാൽ. ഇത് ഇങ്ങനെ സ്പീഡ് എഴുതണമെന്നുണ്ടെങ്കിൽ സ്ക്വയേഴ്സ് എല്ലാം പഠിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിന്റെ ഇടയ്ക്കുള്ള നമ്പർ ആണ്. ഇടയ്ക്കുള്ള നമ്പർ വരുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്താ എടുക്കേണ്ടേ? ലീസ്റ്റ് നമ്പർ വേണം എടുക്കാൻ. ലീസ്റ്റ് നമ്പർ ഏതാണ്? 16. നമുക്ക് മറ്റേ മെത്തേഡ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ചെയ്യേണ്ട എങ്ങനെയാണ്? ലാസ്റ്റ് 2 ഡിജിറ്റ് വന്നു. 25 വരുമ്പോൾ തന്നെ 5 എന്ന് വന്നു. ഇനി 272 എന്ന് പറഞ്ഞാൽ ഏതൊക്കെ അടുത്തടുത്തുള്ള നമ്പറിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കേണ്ടി വരും. അത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഈ നോർമൽ മെത്തേഡ് ഇതിൽ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ലാസ്റ്റ് ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്യാത്ത ഈ 5 എന്ന് പറയുന്ന നമ്പറിനെ സ്ക്വയർ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് വേറെ എവിടെയും റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ. എന്ന് പറഞ്ഞാൽ 5 ലാസ്റ്റ് ഡിജിറ്റ് 5 വന്നാൽ മാത്രമേ അതിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരത്തുള്ളൂ? 5 വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെന്താ? റിപ്പീറ്റ് ചെയ്ത് വരുന്നില്ല. അതുകൊണ്ടാണ് സ്ക്വയർ റൂട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ചില റിപ്പീറ്റ് ചെയ്യുന്ന നമ്പേഴ്സിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ഒരു 2 സ്റ്റെപ്പും കൂടെ അഡീഷണലി വരും. ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 24025 ആണ് അടുത്ത സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത്. സ്ക്വയർ റൂട്ട് ഓഫ് 24025. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്യുക. ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക. 5 വരുമ്പോൾ ഇവിടെ എന്താ? 5 തന്നെ കൊടുക്കുക. പിന്നെ ബാലൻസ് എന്താ? 240 ആണ്. 240 എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് സ്ക്വയർ ആണോ എന്ന് ആലോചിച്ച് നോക്കുക. 240 പെർഫെക്റ്റ് ആണോ? 14ന്റെ സ്ക്വയർ 196 വന്നു. 15ന്റെ സ്ക്വയർ എത്ര? 225 വന്നു. ഇനി അടുത്ത 16ന്റെ സ്ക്വയറോ? 256 അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കുള്ള നമ്പർ അല്ലേ 240 എന്ന് പറയുന്നത്. അപ്പൊ ഇടയ്ക്കുള്ള നമ്പർ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ലീസ്റ്റ് നമ്പർ ആയിട്ടുള്ള 15 എടുത്ത് എഴുതുക. അപ്പോൾ 15, 5 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. മനസ്സിലായത് എങ്ങനെ കിട്ടിയെന്ന്? എളുപ്പമല്ലേ? ആ ഒരു സ്റ്റെപ്പ് എല്ലാത്തിനും ഫോളോ ചെയ്ത് പോയാൽ മതി. ഇത് നമ്മൾ നേരത്തെ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ്. 9025. അപ്പോൾ ലാസ്റ്റ് 2 ഡിജിറ്റിന് വരെ എന്ത് എഴുതി? 5 എന്ന് എഴുതി. ഫ്രണ്ടിലുള്ള നമ്പർ 90 അല്ലേ? 90 ആവുമ്പോൾ ഏതാ? 9 × 10 ആണ്. അപ്പോൾ 95 വരും. മറ്റേ മെത്തേഡ് വെച്ചും ചെയ്യാം. ലാസ്റ്റ് ഡിജിറ്റ് 25 വരുന്ന മെത്തേഡ് വെച്ചും ചെയ്യാം. അല്ലാതെ നോർമൽ മെത്തേഡ് ആണെങ്കിലോ 9025. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്തു. ലാസ്റ്റ് ഡിജിറ്റ് 5. അതുകൊണ്ട് തന്നെ ഈ 2 ഡിജിറ്റിന് പകരം എന്ത് വന്നു? 5 വന്നു. 90 വന്നു. 90 ആകുമ്പോൾ ഏതാ? 9 സ്ക്വയർ 81 ആണ്. 10 സ്ക്വയർ 100 ആണ്. ഇൻ ബിറ്റ്വീനിലുള്ള നമ്പർ ആണ് 90 എന്ന് പറയുന്നത്. അപ്പോൾ ലീസ്റ്റ് നമ്പർ 9 എടുക്കുക. 95 ആണ് ആൻസർ വരുന്നത്. ഇത്രയും മനസ്സിലായോ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്?
ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വ്യത്യാസം വരുന്ന ക്വസ്റ്റ്യൻ ആണല്ലേ. നോക്കിയേ, 1296 സ്ക്വയർ റൂട്ട്. 1296 എന്നൊക്കെ പറയുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇത് തന്നെയാണ്. എന്ത് ചെയ്യുക? ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ത് ചെയ്യണം? പെയർ ചെയ്യണം. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 6 അല്ലേ ഫൈനൽ ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡിജിറ്റ് ഏതാ? 6 ആണ്. ലാസ്റ്റ് ഡിജിറ്റ് 6 വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? 6 എപ്പോഴാണ് ലാസ്റ്റ് ഡിജിറ്റ് വരുന്നത്? ഏതൊക്കെ നമ്പറിന്റെ സ്ക്വയറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 6 വരുന്നേ? ഒന്നുകിൽ ആ നമ്പറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് 4 ആയിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും? 6 ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 2 കണ്ടീഷൻ ആയിട്ട് എഴുതണം. ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 4 വരാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരാം? 6 വരാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? നേരത്തെ പോലെ തന്നെ 96 കഴിഞ്ഞിട്ട് ബാക്കി എന്തുണ്ട്? 12 ഇല്ലേ? 12 ആകുമ്പോൾ 3ന്റെ സ്ക്വയർ എത്ര? 9. 4ന്റെ സ്ക്വയർ എത്ര? 16. ഇതിന്റെ ഇടയ്ക്കുള്ള നമ്പർ അല്ലേ ഈ 12 എന്ന് പറയുന്നേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ലീസ്റ്റ് നമ്പർ ആയിട്ടുള്ള 3 ആണ് വരുന്നത്. ഒന്നുകിൽ 34 ആയിരിക്കും, അല്ലെങ്കിൽ 36 ആയിരിക്കും. ഇനി അടുത്തത് ഇതിൽ ഏത് നമ്പർ വരുമെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ ഒരു കൺസെപ്റ്റ് പറഞ്ഞായിരുന്നു. റിപ്പീറ്റ് ചെയ്ത് വരുന്ന നമ്പർ എപ്പോഴും ഈ 5 വെച്ച് വരുന്ന നമ്പറിൻ്റെ മുകളിലും താഴെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ കേസിൽ 35ന്റെ മുകളിൽ 34ന്റെ സ്ക്വയറും വരും, 35ന്റെ സ്ക്വയറിന്റെ താഴെ 36ന്റെ സ്ക്വയറും വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 35ന്റെ സ്ക്വയർ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. 35ന്റെ സ്ക്വയർ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? 25 ലാസ്റ്റ് വരും, 3 കഴിഞ്ഞിട്ട് 4, 12, 25. ഈ 12, 25 ക്വസ്റ്റ്യനും കമ്പയർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ കുറച്ച് വലുതല്ലേ? 1296. അതിനർത്ഥം എന്താ? 35ന്റെ സ്ക്വയറിനെ കാട്ടിയും വലിയൊരു നമ്പറിന്റെ സ്ക്വയർ ആണ്. അതിനർത്ഥം ആൻസർ എന്താ വരുന്ന? വലിയ നമ്പർ ആയിട്ടുള്ള 36ന്റെ സ്ക്വയർ ആണ് 1296 എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ സ്റ്റെപ്പിൽ ഇവിടെ 2-3 സ്റ്റെപ്പ് വരാൻ കാരണം എന്താ? ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന നമ്പേഴ്സിന്റെ ആണ്. അതുകൊണ്ടാണ് ലാസ്റ്റ് 2 ഡിജിറ്റ് 2 സ്റ്റെപ്പും കൂടെ വന്നത്. അപ്പോൾ 1296 അല്ലേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്യുക, എന്നിട്ട് ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക. ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നതായതുകൊണ്ട് 2 കണ്ടീഷൻ ഉണ്ട്. ഒന്നുകിൽ 4 ആയിരിക്കും, അല്ലെങ്കിൽ 6 ആയിരിക്കും. ഇനി ഫ്രണ്ടിലുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ 12 ആണ്. 12 ആകുമ്പോൾ എന്താ എടുക്കണ്ടേ? 12 ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് നമ്പറിന്റെ ഇൻബിറ്റ്വീൻ, പെർഫെക്റ്റ് സ്ക്വയർ അല്ലെന്ന് മനസ്സിലായി, ഏത് നമ്പറിന്റെ ഇൻബിറ്റ്വീനിലാണെന്ന് കണ്ടുപിടിക്കുക. ഒന്നുകിൽ 9ന്റെയും 16ന്റെയും ഇൻബിറ്റ്വീനിലല്ലേ. അപ്പോൾ ലീസ്റ്റ് നമ്പർ ആയിട്ടുള്ള എന്തെടുക്കുക? 3 എടുക്കുക. ഒന്നുകിൽ 34 ആയിരിക്കും, അല്ലെങ്കിൽ 36 ആയിരിക്കും. 35ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര? 1225 ആണ്. അതുകൊണ്ട് തന്നെ 1225 ക്വസ്റ്റ്യനും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ കുറച്ച് വലുതാണല്ലേ. അപ്പോൾ എന്താണ് ആൻസർ വരിക? 36 ആണ് നമുക്ക് ആൻസർ വരിക. കാരണം വലിയ നമ്പർ ആയിരിക്കും, 35നെ കാട്ടിയും കൂടുതലായിട്ടുള്ള ഒരു നമ്പറിന്റെ സ്ക്വയർ ആയിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ 1444. ഫസ്റ്റ് സ്റ്റെപ്പ് ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്തു. 4 ആണ് ലാസ്റ്റ് സ്റ്റെപ്പ്, ലാസ്റ്റ് ഡിജിറ്റ്. 4 എപ്പോഴൊക്കെയാണ് വരുന്നത്? ഒന്നെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? 2 ആയിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും? 8 ആയിരിക്കും അല്ലേ. 2 സ്ക്വയർ 4 ആണ്, അതേപോലെ 8 സ്ക്വയറും 64 ആണ്. ലാസ്റ്റ് ഡിജിറ്റ് 4 വരുന്ന 2 കണ്ടീഷനാണുള്ളത്. ഇനി അടുത്തത് 14. 14 എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് സ്ക്വയർ അല്ല, പക്ഷേ 9ന്റെയും 16ന്റെയും ഇൻബിറ്റ്വീനിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ലീസ്റ്റ് നമ്പർ ആയിട്ടുള്ള 3 എടുത്തു. ഒന്നുകിൽ 32 ആയിരിക്കും, അല്ലെങ്കിൽ 38 ആയിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? 35ന്റെ സ്ക്വയർ എടുക്കുക. 35ന്റെ സ്ക്വയർ എടുക്കുമ്പോൾ 1225 എന്ന് കിട്ടി. ക്വസ്റ്റ്യൻ കമ്പയർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ കുറച്ച് വലുതാണല്ലേ. അപ്പോൾ ആൻസർ എന്ന് പറഞ്ഞാൽ വലിയ നമ്പർ ആയിരിക്കും, വലിയ നമ്പറിന്റെ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിന്റെ ആൻസർ 38 ആണ്. മനസ്സിലായല്ലോ? 2-3 ക്വസ്റ്റ്യനൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്തേ. ഈ ഒരു ക്വസ്റ്റ്യൻ വേണ്ട കേട്ടോ, ഇതിൽ കുറച്ച് മിസ്റ്റേക്ക് ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഫൈൻഡ് ദ സ്ക്വയർ റൂട്ട് ഓഫ് 44,521. ചെയ്യേണ്ടത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ലാസ്റ്റ് 2 ഡിജിറ്റ് പെയർ ചെയ്യുക. ലാസ്റ്റ് ഡിജിറ്റ് 1 ആണ്. എപ്പോഴാണ് ലാസ്റ്റ് ഡിജിറ്റ് 1 വരുന്നത്? ഒന്നുകിൽ ലാസ്റ്റ് ഡിജിറ്റ് 1 ആയിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? 9 ആയിരിക്കും. ഓർത്ത് നോക്കിയാൽ മതി. 1ന്റെ സ്ക്വയർ 1 വന്നു, 9ന്റെ സ്ക്വയർ എത്ര? 81 വന്നു. ലാസ്റ്റ് ഡിജിറ്റ് 1 വന്നില്ലേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 21 കഴിഞ്ഞിട്ട് ബാലൻസ് എത്ര? 445 അല്ലേ. 21ന്റെ സ്ക്വയർ 441. സ്ക്വയർ അറിയാമെങ്കിൽ മാത്രം നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് എഴുതാൻ പറ്റത്തുള്ളൂ. 22ന്റെ സ്ക്വയറോ? 484. അപ്പോൾ ഇതിന്റെ ഇൻബിറ്റ്വീനിൽ വരുന്ന നമ്പർ അല്ലേ 445. ഇൻബിറ്റ്വീനിൽ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ലീസ്റ്റ് നമ്പർ ആയിട്ടുള്ളത് എടുക്കുക.
അപ്പോൾ ഒന്നുകിൽ 211 ആയിരിക്കും, അല്ലെങ്കിൽ 219 ആയിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? 215ന്റെ സ്ക്വയർ എടുക്കുക. 215 ആകുമ്പോൾ ലാസ്റ്റ് 2 ഡിജിറ്റ് 25 വന്നു. ഇനി 5ന്റെ ആണ് ലാസ്റ്റ് 2 ഡിജിറ്റ് 25 വന്നത്. ഇനി 21 എടുക്കേണ്ടത്. 21ന്റെ തൊട്ടടുത്തുള്ള നമ്പർ ഏതാ? 22. ഈ നമ്പറിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാതെ തന്നെ കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. എന്താണ്? 21നെ 22 വട്ടം ആഡ് ചെയ്ത് വെച്ചേക്കും അല്ലേ ഈ മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞ്. ഈ ഇപ്പോൾ 25 × 2 എന്ന് പറയുവാണ്. 25 × 2 എന്ന് പറഞ്ഞാൽ എന്താ? 25 + 25 ആണ് 25 × 2. അതേപോലെ തന്നെ ഈ 21നെ എത്ര വട്ടം ആഡ് ചെയ്ത് വെച്ചേക്കുക? ഒരു 22 വട്ടം ഇങ്ങനെ ആഡ് ചെയ്ത് പോയേക്കുവാണ്. അതിനെയാണ് ചുരുക്കി 21 × 22 എന്ന് എഴുതി വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു 21നെ ഒരു 21 വെച്ച് എന്നാൽ 21ന്റെ സ്ക്വയർ അങ്ങ് എടുക്കും. 21ന്റെ സ്ക്വയർ എടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര വരും? 21ന്റെ സ്ക്വയർ 441 വരും. 21ന്റെ സ്ക്വയർ എന്ത് വരും? 441 വരും. പിന്നെ അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പോൾ 21നെ നമ്മൾ എന്ത് ചെയ്തു? 21 വട്ടം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 22 തവണ ആവണമെന്നുണ്ടെങ്കിൽ ഒരു 21 കൂടെ വെച്ച് ആഡ് ചെയ്യണ്ടേ? അപ്പോൾ എത്ര വരും? 462 വരും. എന്ന് പറഞ്ഞാൽ 21 × 22 എത്ര വരും? 462. പിന്നെ നേരത്തെ ഒരു ഫ്രണ്ടിൽ ബാക്കിൽ ഒരു 25 കൊടുത്തില്ലായിരുന്നു. അപ്പം 462 കൊടുത്തു, പിന്നെ ഒരു 25 വരും. അപ്പോൾ ഇനി ക്വസ്റ്റ്യനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ഒന്ന് ചെറുതാണ്. അപ്പോൾ 211 നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഈ മൾട്ടിപ്ലൈ കോൺസിക്യൂട്ടീവ് നമ്പറിന്റെ മൾട്ടിപ്ലൈ എന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. 21 × 22 വരുവാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള നമ്പർ അല്ലേ? അടുത്തടുത്തുള്ള നമ്പർ വരുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അഥവാ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ നമ്പർ നോക്കുക. ചെറിയ നമ്പർ 21 അല്ലേ? ആ 21ന്റെ സ്ക്വയർ എടുക്കുക. 21ന്റെ സ്ക്വയർ എത്ര? 441. അതിന്റെ സ്ക്വയർ എടുത്തിട്ട് വീണ്ടും എന്ത് ചെയ്യണം? ഒരു പ്രാവശ്യം കൂടെ ആ ചെറിയ നമ്പർ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും? 462. ഇതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ 21ന്റെ സ്ക്വയർ എടുക്കുമ്പോൾ 21ന് 21 വട്ടം ആഡ് ചെയ്തു. പിന്നെ നമുക്ക് 21 വട്ടം അല്ല ആഡ് ചെയ്യേണ്ടത്, 22 വട്ടം ആഡ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു 21 നമ്മളല്ലാതെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതാണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് സ്ക്വയേഴ്സ് പഠിക്കാം. ഇത് ഏകദേശം മനസ്സിലായില്ലേ? എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യനും പറഞ്ഞിട്ടുണ്ട് സ്ക്വയർ റൂട്ടിൽ. ഇനി നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ വരണമെന്നുണ്ടോ എന്ന്. അപ്പോൾ ബേസിക് ആയിട്ട് സ്ക്വയർ റൂട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റിലും കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലും ഒക്കെ വരുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്പറിൻ്റെ ആയിരിക്കും സ്ക്വയർ എടുക്കാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസ് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഈ ഒരു ഫാക്ടറൈസ് ചെയ്യാൻ നിൽക്കാതെ ഇങ്ങനെ നമ്മൾ വാല്യൂസ് ഇതേപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ആൻസർ കിട്ടും. അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇനി ഡിവിഷൻ മെത്തേഡൊക്കെ വെച്ച് സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിൽ ചെയ്യാം. അടുത്തത് സ്ക്വയേഴ്സ് കണ്ടുപിടിക്കുന്നതാണ്. എങ്ങനെയാണ് ഈ സ്ക്വയേഴ്സ് കണ്ടുപിടിക്കുന്നത്? സ്ക്വയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സാധാരണയാണെങ്കിൽ മൾട്ടിപ്ലൈ നമ്മൾ എന്ത് ചെയ്യും? 64ന്റെ സ്ക്വയർ കഴിച്ചാൽ ഉടനെ 64 × 64 എന്നൊക്കെ പറഞ്ഞ് എഴുതി മൾട്ടിപ്ലൈ അല്ലേ? അപ്പോൾ അത്രയും സമയം കളയാതെ നമുക്കൊരു മെത്തേഡുണ്ട്. ഈ സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന മെത്തേഡ് നിങ്ങൾ എപ്പോഴും ചൂസ് ചെയ്യുക. ഞാൻ ഒരുപാട് വഴികൾ പറയും, അത് നിങ്ങളെല്ലാം ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന മെത്തേഡ് നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യുക. അപ്പോൾ 64ന്റെ സ്ക്വയർ പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 6ഉം 4ഉം ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ 64 എന്ന് പറയുന്ന ഒരു നമ്പർ അല്ലേ, അതിൻ്റെ അകത്തുള്ള ഡിജിറ്റുകളാണ് 6ഉം 4ഉം. അപ്പോൾ 6നെയും 4നെയും നമ്മളിങ്ങനെ ഒരു കോമ ഇട്ട് അങ്ങ് എഴുതുക. കോമ ഇട്ട് എഴുതിയിട്ട് അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ 2 ഡിജിറ്റിൻ്റെയും സ്ക്വയർ എഴുതുക. 6 എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലുള്ള നമ്പറാണ്. അപ്പോൾ ഫ്രണ്ടിലോട്ട് തന്നെ 6ന്റെ സ്ക്വയർ 36 എടുക്കുക. ഇനി 4 എന്ന് പറയുന്നത് ബാക്കിലോട്ടുള്ള നമ്പറാണ്. അതുകൊണ്ട് തന്നെ 4ന്റെ സ്ക്വയർ ബാക്കിലോട്ട് എഴുതുക. ഇവിടെ 16 വന്നു. ഇനി നോക്കിക്കേ, ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ സാധാരണ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വേക്കൻ്റ് ആയിട്ടല്ലേ ഇടുന്നത്. ഈ ഒരു സൈഡിലെ നമ്പർ നമ്മൾ 0 ആയിട്ടങ്ങ് ഇടും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 6ഉം 4ഉം 2ഉം കൂടെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 64ന്റെ സ്ക്വയർ അല്ലേ? 64ന്റെ സ്ക്വയർ ആകുമ്പോൾ 6 × 4 × 2 ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. രണ്ടാമത്തെ സ്റ്റെപ്പിൽ സംഭവിക്കുന്ന ഇവിടെയുള്ള ഇത്രയും നമ്പർ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യുക. 6 × 4 × 2 എന്ന് പറഞ്ഞാൽ 6 × 8 48 അല്ലേ? അപ്പോൾ ഇവിടെ 48 വന്നു, ഇവിടെ 6 വന്നു, ഇവിടെ 9 വന്നു, ഇവിടെ 10 1. 4096 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. മനസ്സിലായോ? 4096. അപ്പോൾ അഥവാ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം.
76 അല്ലേ, 76ന്റെ സ്ക്വയർ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? 7നെയും 6നെയും സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. അപ്പോൾ 7ന്റെ സ്ക്വയർ എത്ര? 7ന്റെ സ്ക്വയർ 49, അത് ഫ്രണ്ടിലോട്ട് തന്നെ എഴുതുക. ഇനി അടുത്ത 6ന്റെ സ്ക്വയർ 36, അത് ബാക്കിലോട്ട് തന്നെ എഴുതുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡിജിറ്റ് എപ്പോഴും 2 ഡിജിറ്റ് നമ്പർ ആയിട്ട് തന്നെ എഴുതണം. ഇപ്പൊ ഇവിടെ 6 വന്നതുകൊണ്ട് 2 ഡിജിറ്റ് നമ്പർ തന്നെയാണ് സ്ക്വയർ വന്നത്. ഇപ്പൊ 71 വന്നിരുന്നെങ്കിലോ 1ന്റെ സ്ക്വയർ 1 ആണ്, പക്ഷെ നിങ്ങൾ എങ്ങനെ എഴുതണം? 01 എന്ന് എഴുതണം. അപ്പൊ അടുത്ത ദിവസം ആ ഒരു ടൈപ്പാണ്, കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പൊ 7ന്റെ സ്ക്വയർ 49ഉം 6ന്റെ സ്ക്വയർ 36ഉം വന്നു. ഇവിടെ എന്ത് ചെയ്യുക? ഇവിടെ ഒരു 0 ഇടുക. ഇനി അടുത്ത സ്റ്റെപ്പ് 7 × 6 × 2 എന്ന് പറഞ്ഞാൽ എന്താ? 6 × 2 12, 12 × 7 84 എന്ന് വരും. അപ്പോൾ ഇവിടെ ഒരു 6ഉം ഇവിടെ ഒരു 7ഉം വരും. ഇനി എന്താ? 17, 5776 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. 5776. ഇനി അടുത്ത 91 സ്ക്വയർ. അപ്പോൾ സൗണ്ട് കേൾക്കാതിരിക്കാനാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 91 സ്ക്വയർ എടുക്കുക. 91 സ്ക്വയർ എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതണ്ടേ? 9,1. അപ്പോൾ 9,1 എന്ന് എഴുതേ. 9ന്റെ സ്ക്വയർ എത്ര? 81 ആണ്. 1ന്റെ സ്ക്വയർ എത്ര? 1 ആണ്. പക്ഷെ എങ്ങനെ എഴുതണം? 01 എന്ന് എഴുതുക. ഈ 01 എഴുതിയില്ലെങ്കിൽ അപ്പോഴേ നമുക്ക് തെറ്റും. കാരണം 811 എന്ന് നിങ്ങൾ അങ്ങ് എഴുതിക്കളയും. അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ആൻസർ മൊത്തത്തിൽ അങ്ങ് മാറും. അപ്പോൾ ചെയ്യേണ്ട എന്താണ്? 2 ഡിജിറ്റ് ആയിട്ട് വേണം ലാസ്റ്റ് ഡിജിറ്റിനെ എപ്പോഴും എഴുതാൻ. ഫ്രണ്ടിലുള്ള ഡിജിറ്റ് എങ്ങനെ വന്നാലും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ 01 തൊട്ടു. അടുത്ത സ്റ്റെപ്പ് എന്താ? ഇവിടെ 0 ഇടുന്നു. പിന്നെന്താ? 9 × 1 × 2 എത്ര? 18 ഇവിടെ വരെ 82, 81 ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 82, 81 ആൻസർ. ഇനി അടുത്തത് നമ്മൾ ഇത്രയും നേരം 2 ഡിജിറ്റ് നമ്പറിന്റെ സ്ക്വയർ ആണ് പഠിച്ചല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഒരു 3 ഡിജിറ്റ് നമ്പറിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ പോവാണ്. 3 ഡിജിറ്റ് നമ്പറിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 124 അല്ലേ. 124ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എങ്ങനെ ചെയ്യണ്ടേ? 12 എന്നും 4 എന്നും സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. 12ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര വരുന്നേ? 144 അല്ലേ. ഇനി അടുത്തത് 12 4 സ്പ്ലിറ്റ് ചെയ്യാനുള്ള സ്പ്ലിറ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എങ്ങനെ എഴുതണം? ഫസ്റ്റ് സ്റ്റെപ്പിൽ 2 ഡിജിറ്റ് ഉള്ള നമ്പർ ആയിട്ട് വേണം എഴുതാൻ അല്ലേ. പക്ഷേ നമ്മൾ വിചാരിക്കും 1 എന്നും 24 എന്നും പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്തുകൂടെ മിസ് എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ സ്പ്ലിറ്റ് ചെയ്താലുള്ള പ്രശ്നം എന്താ? 1 24. 24ന്റെ സ്ക്വയർ എത്ര വരും? 24 ആകുമ്പോൾ നിങ്ങൾക്ക് 576 വരുന്നത്. 3 ഡിജിറ്റ് ഉള്ള നമ്പർ വരുന്നില്ലേ? അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ വരത്തില്ലേ? അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? 12 എന്നും 4 എന്നും എഴുതുന്നത്. 12ന്റെ സ്ക്വയർ എത്ര? 144 എന്ന്. 4ന്റെ സ്ക്വയർ എത്ര വരുന്നുണ്ട്? 2 ഡിജിറ്റ് നമ്പർ ആയിട്ടുള്ള 16 തന്നെ വരുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഇവിടെ 0 ഇടുക. ഇനി മൾട്ടിപ്ലൈ ചെയ്യേണ്ട നമ്പർ എന്താ? ഇത് ഇത്ര അങ്ങ് മൾട്ടിപ്ലൈ 1 × 2 × 4 എടുക്കരുത്. ഏത് ഡിജിറ്റ് ആണോ നിങ്ങൾ സ്പ്ലിറ്റ് ആക്കി വെച്ചേക്കുന്നത് അതിനെയാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. 12 × 4 × 2 എന്ന് പറഞ്ഞാൽ 12 × 8 ചെയ്യുക. 12 × 8 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 96 അല്ലേ. അപ്പോൾ ഇവിടെ 6 വന്നു, ഇവിടെ 7 വന്നു, ഇവിടെ 3, ഇവിടെ 1. അപ്പോൾ 15376 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കിക്കേ, ഇവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടേ? 3 ഡിജിറ്റ് ഉള്ള നമ്പർ വന്നാൽ നിങ്ങൾ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതണം? ഫ്രണ്ടിലുള്ള 2 നമ്പറിനെ വേണം, 2 ഡിജിറ്റിനെ വേണം നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാൻ. എന്നിട്ട് ഒരു ലാസ്റ്റ് സിംഗിൾ ഡിജിറ്റും ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം? 12ന്റെ സ്ക്വയർ എടുക്കുക, 144 വരും. ഇനി അടുത്ത 4ന്റെ സ്ക്വയർ 16 എടുക്കുക. പിന്നെ ഇവിടെ ഒരു വേക്കൻറ്റ് സ്പേസ് കൊടുക്കുക. ഇനി അടുത്ത് എന്താണ്? 12 × 4 × 2 എടുക്കുക. അപ്പോൾ 96 വരും. അപ്പോൾ 15376 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അത് കിട്ടിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇതിൻ്റെ തന്നെ ഒരു 2 മെത്തേഡും കൂടെ ഉണ്ട്. നിങ്ങൾ തൽക്കാലം ഇവിടെ വരെയുള്ള ടോപ്പിക് ഒന്ന് കവർ ചെയ്യും. അപ്പോൾ ഈ ആഴ്ച തന്നെ അടുത്ത ക്ലാസ്സും ഇടാം. അടുത്തത് 3 ഡിജിറ്റ് ഉള്ള നമ്പർ അല്ലേ. 3 ഡിജിറ്റ് ഉള്ള നമ്പർ ആകുമ്പോൾ 116 ആണ്. 116 ആകുമ്പോൾ നേരത്തെ പോലെ തന്നെ എന്ത് ചെയ്യുക? ഫ്രണ്ടിലുള്ള 2 ഡിജിറ്റിനെ വേണം നമ്മൾ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് പിന്നെ 6ഉം കൂടെ എടുക്കുക. 11ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര വരുന്നേ? 121 വന്നു. ഇനി 6ന്റെ സ്ക്വയർ എത്ര? 36 വന്നു. ഇനി അടുത്ത് ഇവിടെ എന്ത് ചെയ്യുക? ഇവിടെ ഒരു 0 ഇടുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഇവിടെ ഇത് ഇത്രയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. 11 × 6 × 2. 11 × 6 × 2 എന്ന് പറഞ്ഞാൽ 11 × 12 അല്ലേ. 11 × 12 ആകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള എളുപ്പവഴി എന്താ? ഒരു നമ്പറിനെ 11 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പവഴി എങ്ങനെയാണ്?
12 എന്ന് പറയുന്ന നമ്പർ അല്ലേ നമ്മൾ എടുക്കുന്നേ, അതിൻ്റെ ഫസ്റ്റ് ഡിജിറ്റ് 1 ഫ്രണ്ടിലോട്ട് എടുക്കുക, ലാസ്റ്റ് ഡിജിറ്റ് 2 ബാക്കിലോട്ട് എടുക്കുക, എന്നിട്ട് 1 + 2 3 നടുക്കോട്ട് എഴുതുക. ഇത് പഠിച്ച് വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 1 3 2 എന്ന് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് ആൻസർ ആയിട്ട് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ മനസ്സിലായോ എങ്ങനെയാണ് 11 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യേണ്ട? ആ നമ്പർ അതേപോലെ എടുക്കുക, എന്നിട്ട് ഫസ്റ്റ് ഉള്ള നമ്പർ ഫസ്റ്റിലും എഴുതുക, ലാസ്റ്റ് ഉള്ള നമ്പർ ലാസ്റ്റിൽ എഴുതുക, എന്നിട്ട് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് ഇവിടോട്ട് എഴുതുക. അപ്പോൾ ഇവിടെ എന്ത് കിട്ടി? ഇവിടെ നമുക്ക് 6 കിട്ടി, ഇവിടെ 5 കിട്ടി, ഇവിടെ 4 കിട്ടി. 1 3 4 5 6 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. 1 3 4 5 6. ഓക്കെ, അപ്പോൾ അത്രയും കിട്ടി. ഇനി ഈ 11 × 13 വന്നാലോ നിങ്ങൾ എങ്ങനെ ചെയ്യും? ഫ്രണ്ടിലുള്ള നമ്പർ 1 വന്നു, ബാക്കിലുള്ള നമ്പർ 3 വന്നു, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 4 വന്നു. ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത് 3 ഡിജിറ്റ് നമ്പർ ചോദിക്കുവാണെങ്കിൽ 11 × 2 1 6 ചോദിക്കുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഫ്രണ്ടിലുള്ള നമ്പർ 2, ബാക്കിലുള്ള നമ്പർ 6. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റൈറ്റ് ഹാൻഡ് സൈഡ് നമ്മുടെ വലത്തേ കയ്യിൽ അവിടെ നിന്ന് ആഡ് ചെയ്ത് എഴുതുക. 6 + 1 7 അത് ഇവിടോട്ട് എഴുതുക. ഇനി 2 + 1 3 അത് ഈ സൈഡിലോട്ട് എഴുതുക. ഇങ്ങനെയാണ് ആൻസർ വരുന്നത്. ഇനി വേറൊരു നമ്പർ തരാം, 11 × 334 തരുവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യേണ്ടത് എന്താ? ആദ്യം ചെയ്യേണ്ടത് 3 താഴോട്ട് വന്നു, 4 ബാക്കിലോട്ട് വന്നു, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് 7, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് 6. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി വേറൊരു നമ്പർ തരാം, 9 7 6 വന്നാലോ? ഫ്രണ്ടിലുള്ള നമ്പർ 9 ആണ്, ബാക്കിലുള്ള നമ്പർ 6 ആണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് ഇവിടോട്ട് എഴുതുക. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? 7 + 6 13 വരത്തില്ലേ? അപ്പോൾ 3 ഇവിടെ എഴുതി. 13 വരുമ്പോൾ എന്ത് ശ്രദ്ധിക്കുക? ഒരു ഡിജിറ്റ് അവിടെ എഴുതിയിട്ട് ഒന്ന് എന്ത് ചെയ്യുക? ക്യാരി ആയിട്ട് കൊടുക്കുക. ഇനി അടുത്ത 9 + 7 എന്ന് പറഞ്ഞാൽ എത്ര? 9 + 7 16 വന്നു. 16 കൂടെ ഈ 1 എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. 16 കൂടെ 1 ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര വരും? 17 വരത്തില്ലേ? അപ്പോൾ ഇവിടെ ഒരു 7 വന്നു, ഇവിടെ 1 വീണ്ടും ക്യാരി ആയിട്ട് വന്നു. അപ്പോൾ 10 7 3 6 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ കാണും. നമുക്ക് ഒന്നും കൂടെ അടുത്ത ക്ലാസ്സിൽ അതൊന്നും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഇത് അറിഞ്ഞിരിക്കുക. ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മൾ ഡീപ്പായിട്ട് ഇനി പഠിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ 232 സ്ക്വയർ അല്ലേ? 232 സ്ക്വയർ ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 23 എന്നും 2 എന്നും സ്പ്ലിറ്റ് ചെയ്യുക. 23 സ്ക്വയർ എത്ര? 529 ആണ്. ഇനി 2 സ്ക്വയർ എങ്ങനെ എഴുതണം? 04 എന്ന് എഴുതുക, ഇവിടെ ഒരു 0 ഇടുക. ഇനി അടുത്ത് എന്താ? 23 × 2 × 2 എന്ന് പറഞ്ഞാൽ 23 × 4 അല്ലേ? 23 × 4 ആകുമ്പോൾ എത്ര വരുന്നത്? 92 അല്ലേ? അപ്പോൾ ഇവിടെ 92 വന്നു, ഇവിടെ 24, ഇവിടെ 8 1 53824. അപ്പോൾ 53824 ആണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടിയത്. നിങ്ങൾ ജസ്റ്റ് ഇവിടെ വരെ ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. സ്ക്വയർ പഠിക്കുക, ക്യൂബ് പഠിക്കുക, പിന്നെ സ്ക്വയർ റൂട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് പഠിക്കുക, അതേപോലെ തന്നെ സ്ക്വയർ എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന് പഠിക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ നമ്പേഴ്സ് നിയർ ടു 50 നമ്പേഴ്സ് നിയർ ടു 100 മെത്തേഡ് പഠിക്കും. അപ്പോൾ അതും കൂടെ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സെറ്റാവും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.